സൈക്കിൾ ചങ്ങലയിൽ പുരട്ടുന്ന കറുത്ത എണ്ണയിൽ അയാളുടെ കൈവിരലുകൾ ഒരു നാടിൻ്റെ ചരിത്രം വായിച്ചുകൊണ്ടിരിക്കുന്നു. അന്ന് നേരം പുലരുമ്പോൾ സൈക്കിളിൻ്റെ ബെല്ലിനൊപ്പം ഒരു മുദ്രാവാക്യവും ഉയരും. ചുവന്ന കൊടി ഹാൻഡിലിൽ കെട്ടി വിശപ്പിനേക്കാൾ വലിയ സ്വപ്നങ്ങൾ ചുമന്ന് യുവാക്കൾ വയലുകൾ മുറിച്ച് കടന്നുപോകും. അവരുടെ സൈക്കിളുകൾക്ക് ബ്രേക്കില്ലായിരുന്നു. ചരിത്രം മുന്നോട്ട് മാത്രമാണ് പോയിരുന്നത്. അയാൾ പൊട്ടിയ ചങ്ങലകൾ കൂട്ടിച്ചേർത്തു. അവർ പൊട്ടിയ സമൂഹത്തെയും. അയാളുടെ കടയുടെ മുന്നിൽ കർഷകരും തൊഴിലാളികളും അധ്യാപകരും കവികളും ഒരേ ബെഞ്ചിൽ പത്രവും രാഷ്ട്രീയവും വായിച്ചു. കാലം മാറി. കൊടികൾ നരച്ചു തുടങ്ങി. മുദ്രാവാക്യങ്ങളുടെ ശബ്ദം മാറി. വിശപ്പിനെ കുറിച്ച് സംസാരിച്ചവർ അധികാരത്തെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. വിയർപ്പിന്റെ മണം പെർഫ്യൂമിൽ മുങ്ങിപ്പോയി. സൈക്കിളുകൾ മെല്ലെ കടയുടെ കോണിലേക്ക് നീങ്ങി. അപ്പോഴും പഴയ ഹെർക്കുലീസോ ഹീറോയോ അയാൾ നന്നാക്കിക്കൊണ്ടിരുന്നു. അതിൻ്റെ ചക്രത്തിൽ ഉണങ്ങാതെ കിടക്കുന്ന ചളി അയാൾ അതീവ ശ്രദ്ധയോടെ പരിപാലിച്ചുകൊണ്ടിരുന്നു. ഒരു തലമുറയുടെ സ്വപ്നത്തിൻ്റെ ചുളിവുകളെ സീറ്റിൽ നിന്ന് നിവർത്താതിരിക്കാൻ അയാൾ ശ്രദ്ധിച്ചു പോന്നു. ബെല്ലിൽ കുടുങ്ങിക്കിടക്കുന്ന ശബ്ദത്തെ സമത്വത്തിൻ്റെ മുഴക്കമായി അയാൾ ഉൾക്കൊണ്ടുപോന്നു. അയാൾ ആ പഴയ സൈക്കിൾ വീണ്ടും ഓടിച്ചു വിടുമായിരിക്കും. കാരണം പരിപാലിക്കുന്നവന്റെ മാത്രം കുറ്റമാണ് തുരുമ്പ് എന്ന് അയാളെക്കാൾ മറ്റാർക്കറിയാം. അയാൾ കറക്കിയ കാലത്തിന്റെ ചാക്രികതയിലാണല്ലോ ഒരു നാട് പ്രയാണം തുടങ്ങിയതും തുടരുന്നതും.